ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ കുട്ടികൾക്കും വലിയ ആൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ബർഗർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബർഗർ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ബർഗറിന് വേണ്ടിയിട്ടുള്ള പാറ്റീസ് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം, 2 ടേബിൾ സ്പൂൺ സോയ സോസ് ചേർക്കുന്നത് കൊണ്ട് ഉപ്പ് അധികം ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇതൊരു ബ്ലെൻഡറിലിട്ട് അടിച്ചെടുക്കാം. പിന്നെ നിങ്ങൾ ചിക്കൻ എടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ചിക്കനിൽ വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ ഈ പാറ്റീസ് ലൂസായി പോകും. അപ്പോൾ ചിക്കൻ കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലിട്ട് നന്നായി വെള്ളം കളഞ്ഞതിന് ശേഷമാണ് ഈ മിക്സ് ചെയ്ത് ബ്ലെൻഡറിലിട്ട് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഷേപ്പിലാക്കി ബോളാക്കി പരത്തി ഓരോ പാറ്റീസ് ഉണ്ടാക്കിയെടുക്കുക. റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കുക. എൻ്റെ ഈ പാറ്റീസിൽ തീരെ വെള്ളമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഞാനിവിടെ 4 പാറ്റീസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്ത് നന്നായി ചൂടായതിനു ശേഷം പാറ്റീസ് ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായതിനു ശേഷം ലോ ഫ്ലെയിമിലാക്കിയാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് മയോണൈസും ടൊമാറ്റോ സോസും കൂടിയിട്ടുള്ളൊരു മിക്സ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ മയോണൈസും കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് ഒരു മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ബർഗറിൻ്റെ ബണ്ണിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്യാനുള്ളതാണ്. ഞാനിവിടെ 4 ബർഗർ എടുത്തിട്ടുണ്ട്. ബണ്ണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പാറ്റീസ് ഫ്രൈ ചെയ്ത പാനിലെ ഓയിൽ ഒഴിവാക്കി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ബണ്ണ് ആ പാനിൽ തന്നെ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കുക. ബണ്ണിൻ്റെ ഒരു ബണ്ണെടുത്ത് അതിന് മുകളിലായി മയോണൈസ് സോസുള്ള മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലായി പാറ്റീസ് വെച്ച് കൊടുക്കാം. പിന്നെ ചീസും കൂടി വെച്ച് കൊടുക്കാം. ചീസിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. എനിക്ക് ചീസ് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ചീസ് വെച്ച് കൊടുക്കുന്നത്. എൻ്റെ ചീസ് നന്നായി മെൽട്ടായിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സമയം പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുകളിലായി ലെറ്റൂസ് വെച്ച് കൊടുക്കാം. ലെറ്റൂസിൻ്റെ മുകളിൽ കുറച്ച് മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു പീസ് കുക്കുംബർ, ഉള്ളി, 2 തക്കാളിയും കൂടി വെച്ച് കൊടുക്കാം. ലെയേഴ്സൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അതിന് മുകളിൽ കുറച്ച് മയോണൈസ് സ്പ്രെഡ് ചെയ്യുക. ബണ്ണിൻ്റെ മറ്റേ സൈഡിൽ മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അതിന് മുകളിലായി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഫസ്റ്റത്തെ ബർഗർ റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ ബർഗറും കൂടി അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. മയോണൈസ് സ്പ്രെഡ് ചെയ്ത് പാറ്റീസ് വെച്ച് കൊടുത്ത് അതിന് മുകളിലായി ചീസ് വെച്ച് കൊടുത്ത് പിന്നെ ലെറ്റൂസ്,
കുറച്ച് മയോണൈസ് സ്പ്രെഡ് ചെയ്യുക, ഒരു കുക്കുംബർ, 2 പീസ് തക്കാളിയും ഒരു ഉള്ളിയും കൂടി ചേർത്ത് കുറച്ച് മയോണൈസും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലായി ബണ്ണ് വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ 2 ബർഗർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബർഗർ റെഡി ആയിട്ടുണ്ട്. പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഇപ്പം നമുക്ക് ബർഗർ കഴിക്കണം തോന്നിയാൽ തന്നെ പുറത്തൊന്നും പോയി കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ബർഗർ ബണ്ണ് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ബണ്ണ് വാങ്ങിയാൽ പാറ്റീസ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ചിക്കൻ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് തന്നെ പാറ്റീസ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് വെക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് 1-2 ദിവസം ഫ്രീസ് ചെയ്ത് വെക്കുകയും ചെയ്യാം, ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളിത് എന്തായാലും കുട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഞാനിത് എൻ്റെ മോൻ ഇങ്ങനെ തന്നെ കഴിക്കാത്തതുകൊണ്ട് കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തതിനാൽ നമ്മുടെ മക്കൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.